PLB's biology classes in the Pudhiyoru video ilekku evarkkum swagatham. Plus 1 zoology animal kingdom enna chapter ile 8th bhagam video aanidu. Ee video il discuss cheynathu phylum Echinodermata, phylum Hemichordata enni phylathinte general characters aanu ee video il discuss cheynathu. ആദ്യമായിട്ട് നമുക്ക് ഫൈലം എക്കിനോഡെർമേറ്റയുടെ ഫീച്ചേഴ്സ് പരിചയപ്പെടാം. ദീസ് അനിമൽസ് ഹാവ് ആൻ എൻഡോസ്കെൽട്ടൺ ഓഫ് കാൽക്കേരിയസ് ഓസിക്കിൾസ് ആൻഡ് ഹെൻസ് ദ നെയിം എക്കിനോഡെർമേറ്റ. പിക്ചറിൽ കാണുന്ന ആളിനെ നിങ്ങൾ പരിചയമുള്ളതാണ്, സ്റ്റാർ ഫിഷ്, നക്ഷത്ര മത്സ്യം. ഈ മത്സ്യം ഉൾപ്പെടുന്ന ഫൈലമാണ് ഫൈലം എക്കിനോഡെർമേറ്റ. ഇവയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ഇവയുടെ എൻഡോസ്കെലിറ്റൺ. എൻഡോസ്കെലിറ്റൺ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് അകത്തുള്ള അസ്ഥികൾ. അത് ഉണ്ടാക്കിയിട്ടുള്ളത് കാൽക്കേരിയസ് ഓസിക്കിൾസ് കൊണ്ടാണ്. കാൽക്കേരിയസ് മീൻസ് കാൽഷ്യം കാർബണേറ്റ്, ഓസിക്കിൾസ് എന്ന് പറയുന്നത് ബോൺസ് എന്നുള്ള മീനിങ്ങിലാണ്. അപ്പോൾ കാൽഷ്യം കാർബണേറ്റ് കൊണ്ടുള്ള ബോണുകൾ കൊണ്ടാണ് ഇതിൻ്റെ എൻഡോസ്കെലിറ്റൺ ഉണ്ടാക്കിയിട്ടുള്ളത്. സ്റ്റാർ ഫിഷസിൽ അല്ലെങ്കിൽ എക്കിനോഡെർമേറ്റയിൽ കാണുന്ന കാൽക്കേരിയസ് ഓസിക്കിൾസിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു എക്കിനോഡെർമേറ്റ എന്നുള്ള ഒരു പേര് വരാനുള്ള കാരണം സ്പൈനി ബോഡീഡ്. എക്കിനോഡെർമേറ്റ എന്ന വാക്കിൻ്റെ അർത്ഥം സ്പൈനി ബോഡീഡാണ്. എക്കിനോഡെർമേറ്റ അല്ലെങ്കിൽ സ്റ്റാർ ഫിഷസിനെ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ ബോഡിയിൽ കൊച്ചു കൊച്ച് മുള്ളുകൾ പോലെ ഇങ്ങനെ പ്രൊജക്ഷൻസുകൾ ഉണ്ടാകും. അപ്പോൾ ആ ഒരു പേര് ആ ഒരു രീതിയിൽ കൂടിയാണ് വന്നിട്ടുള്ളത്. കാൽക്കേരിയസ് ആയിട്ടുള്ള എൻഡോസ്കെലിറ്റൺ ഉണ്ട്, അതുപോലെ തന്നെ ഇതിനെ സ്പൈനി ബോഡീഡാണ്. ദീസ് അനിമൽസ് ഹാവ് ആൻ എൻഡോസ്കെലിറ്റൺ ഓഫ് കാൽക്കേരിയസ് ഓസിക്കിൾസ് ആൻഡ് ഹെൻസ് ദ നെയിം എക്കിനോഡെർമേറ്റ ഓർ സ്പൈനി ബോഡീഡ് അനിമൽസ്. ഓൾ ആർ മറൈൻ. ഈ എക്കിനോഡെർമേറ്റയിൽ വരുന്ന അനിമൽസുകളെല്ലാം മറൈൻ ഓർഗാനിസംസ് ആണ്. കടലിൽ മാത്രമേ നമുക്ക് ഈ ഓർഗാനിസംസിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവയുടെ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷനാണ്. ട്രിപ്ലോബ്ലാസ്റ്റിക് അനിമൽസ് ആണ്. 3 എംബ്രിയോണിക് ജേം ലേയേഴ്സ് കൂടെ ഉണ്ടാകും. എക്ടോഡേമും എൻഡോഡേമും വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള മീസോഡേമും ഉണ്ടാകും. അതുകൊണ്ട് ട്രിപ്ലോബ്ലാസ്റ്റിക് അനിമൽസ് ആണ്. സീലോമേറ്റ് അനിമൽസ് ആണ്. സീലോം വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സീലോം ഈ അനിമൽസിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ അനിമൽസ് സീലോമേറ്റ് അനിമൽസ് ആണ്. സീലോം എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമായിരിക്കും, ബോഡി ക്യാവിറ്റിയാണ്. പുറമിലെ പുറകെ ഏറ്റവും പുറമേ ആയിട്ട് എക്ടോഡേമും മിഡിലായിട്ടൂടെ എൻഡോഡേമും ഇവിടെ ഒരു ക്യാവിറ്റി. ആ ക്യാവിറ്റിയെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തുകൊണ്ട് മീസോഡേം സെൽസ് ഉണ്ടാകും. അതാണ് ഒരു ട്രൂ സീലോമിൻ്റെ പ്രത്യേകത. എക്കിനോഡെർമേറ്റയിൽ വരുന്ന അനിമൽസും സീലോമേറ്റ് അനിമൽസ് ആണ്. ഇനി എക്കിനോഡെർമേറ്റയുടെ മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ് അഡൽറ്റ് ഓർഗാനിസംസ് റേഡിയലി സിമെട്രിക്കലും ലാർവ ബൈലാട്രലി സിമെട്രിക്കലുമാണ്. ഈ ഓർഗാനിസംസിൽ എല്ലാ ഓർഗാനിസംസിലും ഇൻഡയറക്റ്റ് ഡെവലപ്മെൻ്റ് ആണ്, കാരണം ഇവയിൽ ലാർവൽ സ്റ്റേജ് ഉണ്ടാകും. അപ്പോൾ ഇവയുടെ സിമെട്രി പറയുമ്പോൾ അഡൽറ്റ് ആയിക്കഴിയുമ്പോൾ ഇതിന് റേഡിയൽ സിമെട്രിയാണുള്ളത്. റേഡിയൽ സിമെട്രി എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും, ഏത് പ്ലെയിനിൽ കൂടെ കട്ട് ചെയ്താലും രണ്ട് ഈക്വൽ ഹാഫ്സ് കിട്ടും. അതുകൊണ്ട് റേഡിയലി സിമെട്രിക്കൽ അനിമൽസ് ആണ്. എന്നാൽ ഇവയുടെ ലാർവയ്ക്ക് ബൈലാറ്ററൽ സിമെട്രിയാണുള്ളത്. അത് എക്കിനോഡെർമേറ്റയുടെ മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ്. ദ അഡൽറ്റ് എക്കിനോഡെർംസ് ആർ റേഡിയലി സിമെട്രിക്കൽ, ബട്ട് ലാർവെ ആർ ബൈലാറ്ററലി സിമെട്രിക്കൽ. ഇനി ഇവയുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഡൈജസ്റ്റീവ് സിസ്റ്റം ഈസ് കംപ്ലീറ്റ് വിത്ത് മൗത്ത് ഓൺ ദ ലോവർ ഓർ വെൻട്രൽ സൈഡ്. ഈ ഓർഗാനിസംസിൻ്റെയൊക്കെ പ്രത്യേകതയാണ് അടിവശത്താണ്, വെൻട്രൽ സൈഡിലാണ് മൗത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഏനസ് ഓൺ ദ അപ്പർ ഓർ ഡോർസൽ സൈഡ്. ഏനൽ ഓപ്പണിംഗ്. കംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അറിയാം, ഒരു മൗത്ത് ഓപ്പണിംഗും ഉണ്ടാകും, ഏനൽ ഓപ്പണിംഗും ഉണ്ടാകും. എക്കിനോഡെർമ്സിനെ സംബന്ധിച്ചിടത്തോളം അവയുടെ മൗത്ത് ഓപ്പണിംഗ് എന്ന് പറയുന്നത് വെൻട്രൽ സൈഡിലാണ് അല്ലെങ്കിൽ ലോവർ സൈഡിലാണ്. ഏനസ് ഓൺ ദ അപ്പർ ഓർ ഡോർസൽ സൈഡ്. അപ്പോൾ അത് ഈ എക്കിനോഡെർമ്സിൻ്റെ പ്രത്യേകതയാണ്, മൗത്ത് ഓൺ ദ ലോവർ സൈഡ് ആൻഡ് ഏനസ് ഓൺ ദ അപ്പർ സൈഡ്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട എക്കിനോഡെർമേറ്റയുടെ ഫീച്ചറാണ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം. എക്കിനോഡെർമ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം, വാട്ടർ കനാൽ സിസ്റ്റം. നമ്മൾ പോറിഫറയിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടാവും. ഓസ്റ്റിയ വഴി, ഓസ്കുലം വഴി, മൗത്ത് വഴി വാട്ടർ പുറത്തേക്ക് പോകുന്ന ആ ഒരു ഫീച്ചർ പോറിഫറയിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടാവും. ഇവിടെ ജസ്റ്റ് ഒരു ഡിഫറൻസ്, വാട്ടർ കനാൽ സിസ്റ്റമല്ല, വാട്ടർ വാസ്കുലാർ സിസ്റ്റമാണ്. ഈ ഒരു വാട്ടർ വാസ്കുലാർ സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അതിന് ലോക്കമോഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ക്യാപ്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് ഓഫ് ഫുഡ് ആൻഡ് റെസ്പിറേഷൻ. ഇപ്പോൾ മേജറായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഈ ഓർഗാനിസംസിൽ നടക്കാൻ ഈ ഒരു വാട്ടർ വാസ്കുലാർ സിസ്റ്റം സഹായിക്കുന്നുണ്ട്. വാട്ടർ ഇതിൻ്റെ ബോഡിക്കകത്തേക്ക് കടന്നു പോയിട്ട് കുറേ കനാൽസുകൾ വഴി ഇതിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ആക്ച്വലി ഈ സ്റ്റാർ ഫിഷസിൻ്റെ അല്ലെങ്കിൽ എക്കിനോഡെർമ്സിൻ്റെ ലോക്കോമോട്ടറി ഓർഗൻ എന്നറിയപ്പെടുന്ന പാർട്ടാണ് ട്യൂബ് ഫീറ്റ് എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ഈ ട്യൂബ് ഫീറ്റ് ഈ ഒരു വാട്ടറിൻ്റെ പ്രഷറിനെ ഡിപ്പെൻഡ് ചെയ്താണത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വാട്ടർ കനാലുകൾക്കകത്തുകൂടെ ഈ വെള്ളം ഇതിനകത്തുകൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ട്യൂബ് ഫീറ്റ് ബൾജ് ചെയ്യുന്നതും അതിനനുസരിച്ച് സ്റ്റാർ ഫിഷിന് മൂവ് ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകം ഓർമ്മിക്കുക, വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഇറ്റ് ഈസ് ദ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് എക്കിനോഡെർമേറ്റ. ദ മോസ്റ്റ് ഡിസ്റ്റിങ്റ്റീവ് ഫീച്ചർ ഓഫ് എക്കിനോഡെർമ്സ് ഈസ് ദ പ്രസൻസ് ഓഫ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം. ആ സിസ്റ്റം കൊണ്ട് എന്തൊക്കെയാണ് ഈ ഓർഗാനിസത്തിനുള്ള ഹെൽപ്പുകൾ? ലോക്കോമോഷൻ, ക്യാപ്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് ഓഫ് ഫുഡ്, റെസ്പിറേഷൻ. ഇനി ഈ ഓർഗാനിസംസിൻ്റെ എക്സ്ക്രീഷനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് വെള്ളത്തിൽ തന്നെ ജീവിക്കുന്ന അനിമലാണ്. ഇത് ഡെഫിനറ്റ് ആയിട്ടൊരു എക്സ്ക്രീറ്ററി സിസ്റ്റം ഇതിൽ ആബ്സെൻ്റ് ആണ്. എക്സ്ക്രീറ്ററി വേസ്റ്റുകളൊക്കെ, നൈട്രോജിനസ് വേസ്റ്റുകളൊക്കെ വെള്ളത്തിൽ തന്നെ ഡിഫ്യൂസ് ചെയ്തങ്ങ് പോവുകയാണ് പതിവ്. സെക്സസ് ആർ സെപ്പറേറ്റ്, മെയിൽ ഫീമെയിൽ ഓർഗാനിസംസ് സെപ്പറേറ്റ് ആണ്, ഡയേഷ്യസ് അനിമൽസ് ആണ്. റീപ്രൊഡക്ഷൻ ഈസ് സെക്ഷുവൽ, സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ആണ്. സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മെയിൽ ഫീമെയിൽ ഗമീറ്റിൻ്റെ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്, ഫെർട്ടിലൈസേഷൻ വഴിയാണ് പുതിയൊരു ഓർഗാനിസം ഉണ്ടാകുന്നത്, അതാണ് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ. ഫെർട്ടിലൈസേഷൻ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ശരീരത്തിനകത്ത് വെച്ചല്ല, വെള്ളത്തിൽ വെച്ചാണ്, പുറത്ത് വെച്ചാണ്, എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷനാണ് നടക്കുന്നത്. ഇതിൻ്റെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജ് ഒരുപാട് ലാർവൽ സ്റ്റേജ് വഴിയാണ് ഇത് കടന്നു പോകുന്നത്. ഡെവലപ്മെൻറ്റ് ഈസ് ഇൻഡയറക്റ്റ് വിത്ത് ഫ്രീ സ്വിമ്മിങ് ലാർവ. ഇപ്പോൾ ലാർവൽ സ്റ്റേജ്, പല പല ലാർവൽ സ്റ്റേജുകൾ കടന്നിട്ടാണ് ഇത് അഡൽറ്റ് ഓർഗാനിസമായിട്ട് മാറുന്നത്. എക്സാമ്പിൾസ് പരിചയപ്പെടാം. അസ്റ്റീരിയാസ് ഓർ സ്റ്റാർ ഫിഷ് പരിചയപ്പെട്ടതാണ്. സ്റ്റാർ ഫിഷ് അല്ലെങ്കിൽ അസ്റ്റീരിയാസ് എന്ന് പറയുന്നത്. എക്കിനസ് ഓർ സീ അർച്ചിൻ, എക്കിനസ് ഓർ സീ അർച്ചിൻ. ആൻറ്റഡോൺ ഓർ സീ ലില്ലി, സീ ലില്ലി ഓർ ആൻറ്റഡോൺ. കുക്കുമേറിയ ഓർ സീ കുക്കുംബർ, കടൽ വെള്ളരിക്ക എന്നറിയപ്പെടുന്ന ഓർഗാനിസംസ്. കുക്കുമേറിയ ഓർ സീ കുക്കുംബർ. ഒഫിയൂറ ഓർ ബ്രിട്ടിൽ സ്റ്റാർ. ഇത്രയുമാണ് എക്കിനോഡെർമ്സിൽ നമുക്ക് പഠിക്കുവാനുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? അസ്റ്റീരിയാസ് ഓർ സ്റ്റാർ ഫിഷ്, എക്കിനസ് ഓർ സീ അർച്ചിൻ, ആൻറ്റഡോൺ ഓർ സീ ലില്ലി, കുക്കുമേറിയ ഓർ സീ കുക്കുംബർ, ഒഫിയൂറ ഓർ ബ്രിട്ടിൽ സ്റ്റാർ. എക്കിനോഡെർമ്സിൻ്റെ ഇത്രയും എക്സാമ്പിൾസ് നമുക്ക് പഠിക്കുവാനുണ്ട്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്കൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ദീസ് അനിമൽസ് ഹാവ് ആൻ എക്സോസ്കെലട്ടൺ ഓഫ് കാൽക്കേരിയസ് ഓസിക്കിൾസ് ആൻഡ് ഹെൻസ് തന്നെയും എക്കിനോഡെർമേറ്റ ഓർ സ്പൈനി ബോഡിയുടെ കാൽക്കേരിയസ് ആയിട്ടുള്ള ഓസിക്കിൾസ് ഉണ്ട്. അതുകൊണ്ടാണ് നെയിംസിൽ എക്കിനോഡെർമേറ്റ അല്ലെങ്കിൽ സ്പൈനി ബോഡിയുടെ അനിമൽസ് എന്ന് വരുന്നത്. ഓൾ ആർ മറൈൻ വിത്ത് ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ, ട്രിപ്ലോബ്ലാസ്റ്റിക് ആൻഡ് സീലോമേറ്റ് അനിമൽസ്. ദ അഡൽട്ട് എക്കിനോഡെർമ്സ് ആർ റേഡിയലി സിമെട്രിക്കൽ ബട്ട് ലാർവേ ആർ ബൈലാറ്ററലി സിമെട്രിക്കൽ. ഇപ്പോൾ ഈ ഫൈലത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് അഡൽട്ട് ഓർഗാനിസം ആകുമ്പോൾ അതിന് റേഡിയൽ സിമെട്രിയാണ്, പക്ഷേ ലാർവയ്ക്ക് ബൈലാറ്ററൽ സിമെട്രിയാണ്. ഡൈജസ്റ്റീവ് സിസ്റ്റം കംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്. പ്രത്യേകം ഓർമ്മിക്കുക, മൗത്തിൻ്റെയും ഏനസിൻ്റെയും പൊസിഷൻ. മൗത്ത് വെൻട്രൽ സൈഡിലാണ്, അടിവശത്താണ് മൗത്ത് വരിക. ഏനൽ ഓപ്പണിംഗ് അപ്പർ സൈഡിലാണ്. ഇനി മറ്റൊരു ഡിസ്റ്റിങ്റ്റീവ് ഫീച്ചറാണ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം. ദ മോസ്റ്റ്
ഡിസ്റ്റിങ്റ്റീവ് ഫീച്ചർ ഓഫ് എക്കിനോഡേംസ് ഈസ് ദ പ്രസൻസ് ഓഫ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം. ഇതിനൊക്കെ സഹായിക്കുന്നു, വിച്ച് ഹെൽപ്സ് ഇൻ ലോക്കോമോഷൻ, ക്യാപ്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് ഓഫ് ഫുഡ് ആൻഡ് റെസ്പിറേഷൻ. എക്സ്ക്രീറ്ററി സിസ്റ്റം ആബ്സെൻ്റ് ആണ്, സെക്സസ് സെപ്പറേറ്റ് ആണ്, ഡയേഷ്യസ് അനിമൽസ് ആണ്, റീപ്രൊഡക്ഷൻ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ആണ്, ഫെർട്ടിലൈസേഷൻ ഈസ് യൂഷ്വലി എക്സ്റ്റേണൽ, ഡെവലപ്മെൻ്റ് ഈസ് ഇൻഡയറക്റ്റ് വിത്ത് ഫ്രീ സ്വിമ്മിംഗ് ലാർവ. ഇത്രയും കാര്യങ്ങളാണ് എക്കിനോഡെർമേറ്റയുടെ ഫീച്ചേഴ്സായിട്ട് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നമുക്ക് ഫൈലം ഹെമികോഡേറ്റയുടെ ക്യാരക്ടേഴ്സ് പരിചയപ്പെടാം. ഹെമികോഡേറ്റ വാസ് ഇയർലിയർ കൺസിഡേർഡ് ആസ് എ സബ് ഫൈലം അണ്ടർ ഫൈലം കോഡേറ്റ. ഇപ്പോൾ കോഡേറ്റ ഫൈലത്തിൻ്റെ ഒരു സബ് ഫൈലമായിട്ടാണ് നേരത്തെ ഹെമികോഡേറ്റയെ കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ അതിന് ഒരു ഡിസ്റ്റിങ്ക്റ്റ് ഫൈലം എന്നുള്ള ഒരു സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട്. ബട്ട് നൗ ഇറ്റ് ഈസ് പ്ലേസ്ഡ് ആസ് എ സെപ്പറേറ്റ് ഫൈലം അണ്ടർ നോൺ കോഡേറ്റ. എന്താ അതിൻ്റെ റീസൺ? ഹെമികോഡേറ്റ്സ് ഹാവ് എ റുഡിമെൻ്ററി സ്ട്രക്ചർ ഇൻ ദ കോളാർ റീജിയൻ കാൾഡ് സ്റ്റോമോ കോഡ്, എ സ്ട്രക്ചർ സിമിലർ ടു നോട്ടോ കോഡ്. നേരത്തെ കോഡേറ്റ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നോട്ടോ കോഡ് ഉള്ള ഓർഗാനിസംസുകളാണ് കോഡേറ്റയിൽ വരുന്നത്. പക്ഷേ ഹെമികോഡേറ്റയിൽ നോട്ടോ കോഡ് പോലത്തെ ഒരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോമോ കോഡ്. അതിൻ്റെ കോളാർ റീജിയണിൽ ഒരു നോട്ടോ കോഡ് പോലത്തെ ഒരു സ്ട്രക്ചർ, സിമിലർ ടു നോട്ടോ കോഡ്, നോട്ടോ കോഡ് പോലത്തെ ഒരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ അത് നോട്ടോ കോഡാണെന്ന് കരുതിയിരുന്നു. പക്ഷേ അത് സ്ട്രക്ചറലി ഡിഫറൻ്റ് ആണ്, സിമിലാരിറ്റി മാത്രമേ ഉള്ളൂ, ഡിസിമിലർ ആണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അത് ഒരു സെപ്പറേറ്റ് ഫൈലത്തിലേക്ക് ഹെമികോഡേറ്റ്സിനെ മാറ്റുകയാണ് ഉണ്ടായത്. നേരത്തെ ഈ ഫൈലത്തിനെ കോഡേറ്റയുടെ ഒരു സബ് ഫൈലമായിട്ട് കണക്കാക്കിയിരുന്നു. ബട്ട് നൗ ഇറ്റ് ഈസ് പ്ലേസ്ഡ് ആസ് എ സെപ്പറേറ്റ് ഫൈലം അണ്ടർ നോൺ കോഡേറ്റ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രക്ചറാണ് സ്റ്റോമോ കോഡ്. നോട്ടോ കോഡുമായിട്ട് സ്ട്രക്ചറലി സിമിലർ ആയിട്ടുള്ള ഒരു ഓർഗനാണ് സ്റ്റോമോ കോഡ് എന്ന് പറയുന്ന ഓർഗൻ. അത് ഈ ഓർഗാനിസംസിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബോഡി സിലിണ്ട്രിക്കൽ ആയിട്ടുള്ള ബോഡിയാണ്, സിലിണ്ട്രിക്കൽ ബോഡിയാണ്. ആൻഡ് ഇസ് കമ്പോസ്ഡ് ഓഫ് ആൻ ആൻറ്റീരിയർ പ്രൊബോസിസ്. ഈ റീജിയണിനെ വിളിക്കുന്ന പേരാണ് പ്രൊബോസിസ്. എ കോളാർ, ഈ റീജിയണിനെ വിളിക്കുന്ന പേര് കോളാർ, ലോങ് ട്രങ്ക്. അപ്പോൾ ബോഡിയെ നമുക്ക് മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. പ്രൊബോസിസ് എന്നൊരു പാർട്ട്, കോളാർ എന്നൊരു പാർട്ട്, ട്രങ്ക് എന്നൊരു പാർട്ട്. പ്രൊബോസിസ്, കോളാർ ആൻഡ് ട്രങ്ക്, ഇത് ആരുടെ പാർട്ടുകളാണ്? ഹെമികോഡേറ്റ ഫൈലം ഹെമികോഡേറ്റയിൽ വരുന്ന അനിമൽസിൻ്റെ പാർട്ടുകളാണ്. ദിസ് ഫൈലം കൺസിസ്റ്റ് ഓഫ് എ സ്മാൾ ഗ്രൂപ്പ് ഓഫ് വേം ലൈക്ക് മറൈൻ അനിമൽസ്. വേംസിനെ പോലെയാണ്, പുഴുവിനെ പോലെയാണ്, മറൈൻ അനിമൽസാണ്. വിത്ത് ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ, ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷനാണ്. ബൈലാറ്ററലി സിമെട്രിക്കൽ ആണ്, ട്രിപ്ലോബ്ലാസ്റ്റിക് ആണ്, സീലോമേറ്റ് അനിമൽസാണ്. ഇപ്പോൾ വേം ലേക്ക് മറൈൻ അനിമൽസ്, ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ഉണ്ട്, ബൈലാറ്ററൽ സിമെട്രി ഉണ്ട്. ഏത് ഒരു പ്ലെയിനിൽ കൂടെ കട്ട് ചെയ്യുമ്പോൾ മാത്രം രണ്ട് ഈക്വൽ ഹാബ്സ് കിട്ടും. ട്രിപ്ലോബ്ലാസ്റ്റിക് ആണ്, എക്ടോഡേമും എൻഡോഡേമും ഈസോഡേമും വെൽ ഡെവലപ്ഡ് ആണ്. സീലോമേറ്റ് അനിമൽസ്, ഒരു സീലോം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സർക്കുലേറ്ററി സിസ്റ്റം ഈസ് ഓഫ് ഓപ്പൺ ടൈപ്പ്. ഇതിൻ്റെ സർക്കുലേറ്ററി സിസ്റ്റം ഓപ്പൺ ടൈപ്പാണ്. ഓപ്പൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലഡ് കൊണ്ടുപോകാനായിട്ട് ഡെഫിനറ്റ് ആയിട്ടുള്ള ബ്ലഡ് വെസൽസ് ഉണ്ടാകില്ല. ഹീമോസീൽ എന്ന് പറയുന്ന ഒരു ബോഡി ക്യാവിറ്റിക്ക് അകത്തായിരിക്കും മറ്റ് ഇൻറ്റേർണൽ ഓർഗൻസ് ഒക്കെ കിടക്കുന്നത്. റെസ്പിറേഷൻ ടേക്സ് പ്ലേസ് ത്രൂ ഗിൽസ്, ചകിളപ്പൂക്കൾ അല്ലെങ്കിൽ ഗിൽസ് എന്ന് പറയുന്ന ഒരു ഓർഗൻ വഴിയാണ് അതിൻ്റെ ഗ്യാഷ്യസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. റെസ്പിറേഷൻ ടേക്സ് പ്ലേസ് ത്രൂ ഗിൽസ്. എക്സ്ക്രീറ്ററി ഓർഗൻ ഈസ് പ്രൊബോസിസ് ഗ്ലാൻഡ്. ഇപ്പോൾ പ്രൊബോസിസ് റീജിയണിൽ കാണുന്ന ചില സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഗ്ലാൻഡ് സെൽസ്, അതിനെയാണ് പ്രൊബോസിസ് ഗ്ലാൻഡ് എന്ന് വിളിക്കുന്നത്. ആ ഗ്ലാൻഡാണ് ഇതിൽ എക്സ്ക്രീഷൻ ഫംഗ്ഷൻ, നൈട്രോജീനസ് വേസ്റ്റിനെ റിമൂവ് ചെയ്യുന്ന ഫംഗ്ഷൻ നിർവഹിക്കുന്നത് പ്രൊബോസിസ് ഗ്ലാൻഡാണ്. പ്രത്യേകം ഓർമ്മിക്കുക, ഹെമികോഡേറ്റയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത് പ്രൊബോസിസ് ഗ്ലാൻഡാണ്. സെക്സസ് ആർ സെപ്പറേറ്റ്, മെയിൽ ഓർഗാനിസവും ഫീമെയിൽ ഓർഗാനിസവും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഫെർട്ടിലൈസേഷൻ ഈസ് എക്സ്റ്റേണൽ, ശരീരത്തിൻ്റെ പുറത്ത് വെച്ചാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. ഡെവലപ്മെൻറ്റ് ഈസ് ഇൻഡയറക്റ്റ്, ഇൻഡയറക്റ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ലാർവൽ സ്റ്റേജ് ഉണ്ടാകും.
ഇനി എക്സാമ്പിൾസ് പരിചയപ്പെടാം. ബെലാനോഗ്ലോസസ്, ബെലാനോഗ്ലോസസ് നേരത്തെ കണ്ട എലിമെൻ്റ് തന്നെ, ബെലാനോഗ്ലോസസ്, സാക്കോഗ്ലോസസ്. ബെലാനോഗ്ലോസസും സാക്കോഗ്ലോസസുമാണ് ഹെമികോഡേറ്റയിൽ പഠിക്കുവാനുള്ള രണ്ട് എക്സാമ്പിൾസ്, ബെലാനോഗ്ലോസസ് ആൻഡ് സാക്കോഗ്ലോസസ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് റിവൈസ് ചെയ്യാം. ഹെമികോഡേറ്റ വാസ് ഏർലിയർ കൺസിഡേർഡ് ആസ് എ സബ് ഫൈലം അണ്ടർ ഫൈലം കോഡേറ്റ, ബട്ട് നൗ ഇറ്റ് ഈസ് പ്ലേസ്ഡ് ആസ് എ സെപ്പറേറ്റ് ഫൈലം അണ്ടർ നോൺ കോഡേറ്റ. ഹെമികോഡേറ്റ്സ് ഹാവ് എ റുഡിമെൻ്ററി സ്ട്രക്ചർ ഇൻ ദ കോഡാർ റീജിയൻ കാൾഡ് സ്റ്റോമോകോഡ്, എ സ്ട്രക്ചർ സിമിലർ ടു നോട്ടോകോഡ്. ഇപ്പോൾ നോട്ടോകോഡ് പോലെയുള്ള ഒരു സ്ട്രക്ചറാണ് സ്റ്റോമോകോഡ്. ഹെമികോഡേറ്റ്സിൻ്റെ കോളാർ റീജിയനിൽ കാണുന്ന ഒരു റുഡിമെൻ്ററി സ്ട്രക്ചറാണ്, അതിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോമോകോഡ്. ദിസ് ഫൈലം കൺസിസ്റ്റ് ഓഫ് എ സ്മാൾ ഗ്രൂപ്പ് ഓഫ് വേം ലൈക്ക് മറൈൻ അനിമൽസ് വിത്ത് ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ. മറൈൻ അനിമൽസാണ്, വേം ലൈക്കാണ്, ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ഉണ്ട്. ബൈലാറ്ററലി സിമെട്രിക്കൽ ട്രിപ്ലോബ്ലാസ്റ്റിക്, സീലോമേറ്റ്. ബോഡി ഈസ് സിലിൻഡ്രിക്കൽ ആൻഡ് ഈസ് കമ്പോസ്ഡ് ഓഫ് ആൻ ആൻറ്റീരിയർ പ്രബോസിസ്, എ കോളാർ ആൻഡ് എ ലോങ് ട്രങ്ക്. ബോഡിയെ പ്രബോസിസ് എന്നും കോളാർ എന്നും ട്രങ്ക് എന്നും മൂന്നായിട്ട് തിരിക്കാം. സർക്കുലേറ്ററി സിസ്റ്റം ഓപ്പൺ ടൈപ്പ്. റെസ്പിറേഷൻ ടേക്സ് പ്ലേസ് ത്രൂ ഗിൽസ്. എക്സ്ക്രീറ്ററി ഓർഗനീസ് പ്രബോസിസ് ഗ്ലാൻഡ്. പ്രബോസിസ് ഗ്ലാൻഡാണ് ഹെമികോഡേറ്റയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ. സെക്സസ് ആർ സെപ്പറേറ്റ്. മെയിൽ ഫീമെയിൽ ഓർഗാനിസംസ് ഉണ്ട്. ഫെർട്ടിലൈസേഷൻ ഈസ് എക്സ്റ്റേണൽ, പുറത്ത് വെച്ചാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. ഡെവലപ്മെൻറ്റ് ഈസ് ഇൻഡയറക്റ്റ്. ഡെവലപ്മെൻറ്റ് ഇൻഡയറക്റ്റാണ്, ദാറ്റ് മീൻസ് ലാർവൽ സ്റ്റേജ് വഴിയാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹെമികോഡേറ്റയെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ളത്. ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള ഡൗൺലോഡ് ലിങ്ക് വഴി നിങ്ങൾക്ക് നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നോട്ട്സും കൂടെ പ്രയോജനപ്പെടുത്തുക. ഫോർ വീഡിയോ ലെസൺസ് പ്ലീസ് സബ്സ്ക്രൈബ് ടു ബയോളജി ക്ലാസ്സസ്. താങ്ക് യു.